हरे कृष्ण जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रणाम माता जी। हरे कृष्ण हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. निगमकल्पतरोर्गलितं फलं शुकमुखामृतद्रव संयुतं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भागवते उत्तमश्लोके भक्तिर्भवति नैष्ठकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण हरे हरे कृष्ण हरे ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 20ാമത്തെ കംപ്ലീറ്റ് ചെയ്തു. 21ാമത്തെ ഒരു പാരഗ്രാഫ് അല്ലേ ഇന്നലെ? ആണോ? 21ാമത്തെ കംപ്ലീറ്റ് ചെയ്തു. 21ാമത്തെ അല്ല എടുക്കാനുള്ളത്. ഇപ്പൊ 20ാമത്തില് നമ്മൾ എന്താ കണ്ടത്? 20ാമത്തെ ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതമാകയാൽ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നതിലൂടെ ഉത്തേജിതനായ മനസ്സോട് കൂടിയ ഒരാൾക്ക് ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായി മോക്ഷാവസ്ഥയിൽ ഭഗവാന്റെ ഉത്തമ ജ്ഞാനം നേടുന്നു. അതായത് ശുദ്ധ ഭക്തി ശുദ്ധ സത്യത്തില് നിലകൊണ്ട് കഴിഞ്ഞാല്, ശുദ്ധ സത്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാല് ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറഞ്ഞത്? ഭഗവാനെ കുറിച്ചുള്ള ആ ഉത്തമമായിട്ടുള്ള ജ്ഞാനം നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നവരല്ല. അപ്പൊ അതിന് നമ്മൾ ആ 3 ഗുണങ്ങളെ മറികടക്കണം. സത്ത് രജോ തമോ ഗുണങ്ങളെ മറികടന്ന് നമ്മൾ എവിടേക്ക് എത്തണം? ശുദ്ധ സത്വത്തിലേക്ക് എത്തിക്കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നു കണ്ടു. അത് കഴിഞ്ഞിട്ട് 21ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലായി അങ്ങനെ ഹൃദയബന്ധങ്ങൾ ഭേദിക്കപ്പെടുകയും സർവ്വ ആശങ്കകളും ഘട്ടം ഘട്ടമായി ഛേദിക്കപ്പെടുകയും ചെയ്യുന്ന ആത്മാവിനെ യജമാനായി ദർശിക്കുമ്പോൾ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മ ശൃംഖല അവസാനിക്കുന്നു. അപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാണ്. നമ്മുടെ ഭൗതികമായ ബന്ധങ്ങൾക്ക് എന്ത് വരാണ്? അതൊക്കെ ഛേദിക്കപ്പെടാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ആത്മാവിനെ യജമാനായിട്ട് ദർശിക്കുമ്പോൾ കർമ്മ ശൃംഖല അവസാനിക്കുന്നു. അല്ലെങ്കിൽ ആരാണ്? ശരീരത്തെയാണ്. ശരീരം കൊണ്ടാണ് നമ്മളെല്ലാം പറയുന്നത്. പക്ഷെ ആത്മാവാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാല് നമ്മുടെ ആ ബന്ധങ്ങൾ എന്ത് സംഭവിക്കുകയാണ്? അവിടെ അത് ഛേദിക്കപ്പെടാണ് ചെയ്യുന്നതെന്ന് നമുക്ക് 21ാമത്തില് നമ്മള് കുറച്ച് കണ്ടു. ഇനി 21ാമത്തില് ബാക്കി നോക്കാം. ഹരേ കൃഷ്ണ. 21 രണ്ടാമത്തെ പാരഗ്രാഫ്. തന്റെ ശുദ്ധഭക്തരോടുള്ള ആത്മാവും 21ാമത്തെ ശ്ലോകം എന്താ പറഞ്ഞത്? ഓം നമോ ഭഗവതേ വാസുദേവായ. ഭിദ്യതേ ഹൃദയ ഗ്രന്ഥി ചിന്ത്യന്തെ സർവ സംശയഃ ക്ഷീയന്തെ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. ഒന്നമ്മ ഭഗവതി വാസുദേവായ വന്ദേ കർമാണി ഫസ്റ്റത്തെ പാരഗ്രാഫ് നമ്മൾ വായിച്ചു അല്ലെ. ഫസ്റ്റത്തെ പാരഗ്രാഫില് ഇക്ക വരുന്നുണ്ടോ? എക്ക വരുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ പാരഗ്രാഫിൽ എന്താ പറഞ്ഞത്? നമുക്ക് ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തിനു നിലനിൽപ്പുണ്ടാവില്ല? അജ്ഞതയ്ക്ക്, അന്ധകാരത്തിന് നിലനിൽപ്പുണ്ടാവില്ല. അജ്ഞതയിൽ ഒളിഞ്ഞിരിക്കുന്ന ആപേക്ഷിക സത്യങ്ങള് ഹൃദയത്തിൽ പരമാത്മാവായി നിവസിക്കുന്ന കൃഷ്ണ കൃപയാൽ നമുക്ക് സ്പഷ്ടമാകണം. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ഉദിക്കുമ്പോൾ അവിടെ അന്ധകാരം ഇല്ലാതാകാണ് ചെയ്യുന്നത് അല്ലെ എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നമുക്ക് കിട്ടാണ്. അജ്ഞതയിൽ ഒളിഞ്ഞിരിക്കുന്ന ആപേക്ഷിക സത്യങ്ങള് എവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി നിവസിക്കുന്ന കൃഷ്ണ കൃപയാൽ നമുക്ക് അവിടെ സ്പഷ്ടമാക്കാനായിട്ട് സാധിക്കും. അടുത്തത്, ഭഗവത് ഭക്തരോടുള്ള സവിശേഷ അനുകമ്പ പ്രകടമാക്കാൻ ഹൃദയസ്ഥനായിട്ട് ഭക്തരുടെ അജ്ഞാനജന്യമായ തമസിനെ ഭഗവാൻ സ്വയം അകറ്റുന്നുവെന്ന് ഭഗവത്ഗീത 10:11 പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? 10ാമത്തെ അധ്യായത്തിൽ അല്ലെ 11ാമത്തെ ശ്ലോകം. ഏതാണ് 11ാമത്തെ ശ്ലോകം? ചതുസ്ലോകി ഭഗവത്ഗീതയാണത്. ഏതാണ് ആ ശ്ലോകം? ഓർമ്മയുണ്ടോ? 10:11. ഹരേ കൃഷ്ണ. ബുക്കില്ല എന്റെ അടുത്ത് നോക്കാനായിട്ട് പെട്ടെന്ന്. ആരെങ്കിലും ഓർമ്മയുണ്ട് ഏതാണെന്ന്? ഏതാണ് വരുന്നത്? അത് പറയാം. ജ്ഞാനദീപേന ഭാസ്വത അല്ലെ. ദേശാമേവാനുകമ്പാർത്ഥ എന്ന് പറഞ്ഞില്ല. അപ്പൊ നമ്മൾ എന്ത് പറയണം? നമ്മളെ ഉള്ളിനായ അന്ധകാരം നീക്കി കളഞ്ഞ് നമുക്ക് അവിടെ എന്ത് പരത്താന്ന് പറഞ്ഞു? പ്രകാശത്തിന്റെ ജ്ഞാനദീപം തെളിയിക്കാനായിട്ട് തമസിനെ മാറ്റി അവിടെ ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നു നമ്മള് 11ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ട്. ആകയാൽ ഭഗവത് ഭക്തന്റെ ഹൃദയത്തെ പ്രകാശമാനമാക്കേണ്ട കർത്തവ്യം ഭഗവാൻ സ്വയം ഏറ്റെടുത്തിരിക്കുകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നിരതനാകുന്ന ഒരു ഭഗവത് ഭക്തൻ നിശ്ചയമായും അജ്ഞാനജന്യമായ തമസിൽ തുടരുകയില്ല. ഇപ്പോ നമ്മൾ ഭഗവാനോട് ഭക്തിത സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ്? ആ ഭക്തന്റെ ഹൃദയത്തെ പ്രകാശമാനമാക്കേണ്ട ഉത്തരവാദിത്തം ആരേറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കാണ്. അപ്പൊ ആ ഭക്തൻ ഒരിക്കലും അജ്ഞാനത്തിന്റെ തമസില് ഒരിക്കലും തുടരേണ്ടതായിട്ട് വരുന്നില്ല. പരിപൂർണതയെയും ആപേക്ഷിക സത്യങ്ങളായ സർവ്വതിനെയും കുറിച്ചറിയാൻ ഭക്തന് കഴിയുന്നു. അപ്പൊ ആ ഭക്തന് എന്ത് സാധിക്കാണ്? പരിപൂർണത മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. പിന്നെ സത്യത്തെക്കുറിച്ചും നിരപേക്ഷ സത്യത്തെക്കുറിച്ചും സർവ്വതിനെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് ആ ഭക്തന് സാധിക്കും. പരമദിവ്യോത്തമ പുരുഷനാൽ പ്രബുദ്ധമാക്കപ്പെടുകയാൽ ഭക്തന്റെ ജ്ഞാനം നിശ്ചയമായും പരിപൂർണമാകുന്നു. ആകയാൽ ഭക്തന് എന്തിനു ചെയ്യേണ്ടി വരില്ല? അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്നില്ല. അപ്പൊ ഭക്തൻ എന്താ പറയാ, ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അന്ധകാരത്തിൽ നിന്ന് ആ ഭക്തന് ആര് കരകയറ്റാണ്? ഭഗവാൻ കരകയറ്റുന്ന പറയുന്നത്. ഇവിടെ പരിമിതങ്ങളായ സ്വന്തം സമീപന മാർഗങ്ങളിലൂടെ നിരപേക്ഷ സത്യത്തെക്കുറിച്ച് വീക്ഷണം നടത്തുന്നവരുടെ കാര്യമല്ല ഇവിടെ പ്രസ്താവിക്കുന്നത്. ഇവിടെ ഈ പറയുന്നത് ആരെ കുറിച്ചാണ്? ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അതല്ലാതെ പരിമിതങ്ങളായ സ്വന്തം സമീപന മാർഗത്തിലൂടെ നിരപേക്ഷ സത്യത്തെക്കുറിച്ച് വീക്ഷണം നടത്തുന്നവരുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്. കുറ്റമറ്റ ജ്ഞാനത്തെ സേവന സമർപ്പണത്തിലൂടെ ഉത്തമ വിശ്വാസയോഗ്യനായ വിനയാന്വിത ശ്രോതാവിന് പ്രാമാണികന്മാരിൽ നിന്നും പകർന്നു നൽകപ്പെട്ട ആനുമാനിക ജ്ഞാനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ ഈ കുറ്റമറ്റ ജ്ഞാനം ഇതെങ്ങനെ കിട്ടുന്ന? സേവന സമർപ്പണത്തിലൂടെ ഉത്തമ വിശ്വാസയോഗ്യനായ വിനയാന്വിത ശ്രോതാവിന് എങ്ങനെ കിട്ടുന്നത്? പ്രാമാണികന്മാരിൽ നിന്നും പകർന്നു നൽകപ്പെട്ട ആനുമാനിക ജ്ഞാനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ അത് കിട്ടുന്നത് നമുക്ക് എങ്ങനെയാണ്? ആ പരമ്പരയിലൂടെയാണ് നമുക്കത് കിട്ടുന്നത്. പരമോന്നത അധികാരത്തെ ചോദ്യം ചെയ്യാതെ ഭഗവാനെ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കണം? ഭഗവാന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാതെ ആയിരിക്കണം ഭഗവാനെ നമ്മള് മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ മായാശക്തിക്ക് വിധേയനും നിസാരനുമായ നിഷേധ ആത്മാവിനെ പ്രത്യക്ഷനാകാതിരിക്കാനുള്ള അവകാശം ഭഗവാനുണ്ട്. അപ്പൊ അവിടെ എന്താ പറഞ്ഞ? ഭഗവാന്റെ മായാശക്തിക്ക് വിധേയനും നിസാരനുമായ നിഷേധാത്മാവിന് പ്രത്യക്ഷനാകാതിരിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. കാരണം
ഭഗവാന്റെ മായാശക്തിക്ക് വിധേയനായിട്ടുള്ളത്. അതായത് അപ്പൊ എന്താണ് ഭക്തനല്ല, പിന്നെ അത് മാത്രമല്ല നിസാരനുമായിട്ടുള്ള നിഷേധാത്മാവ്. അപ്പൊ അതായത് നമുക്ക് എന്ത് മനസ്സിലാകുന്നില്ല, അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാത്തൊരു അവസ്ഥയാണ് നമ്മൾ എന്ന് പറഞ്ഞ മായാശക്തിക്ക് വിധേയനായിരിക്കുന്നതും പിന്നെ ആത്മാവ് നിഷേധാവസ്ഥയിൽ നിൽക്കുന്നതും. കാരണം നമ്മൾ ആ ശരീരത്തിന്റെ രീതിയിലാണ് നമ്മൾ എന്ത് ചിന്തിക്കുന്നത്. അപ്പൊ ആത്മാവല്ല ശരീരമായിട്ടാണ്, ശാരീരിക ബോധത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ് ഭഗവാൻ പ്രത്യക്ഷനാകുന്നില്ല. അത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ഭക്തർ വിനയാന്വിതരാകയാൽ അതീന്ദ്രിയ വിജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും ബ്രഹ്മാവിലേക്കും ബ്രഹ്മാവിൽ നിന്ന് അദ്ദേഹത്തിന്റെ പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും തുടർച്ചയായി പകർന്നു നൽകപ്പെടുന്നു. അപ്പോ ഭക്തരെങ്ങനെയാണ് വിനയാന്വിതനായി കഴിഞ്ഞാല് അതീന്ദ്രിയമായൊരു ജ്ഞാനം എങ്ങനെ കിട്ടാണ്? ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക്, ബ്രഹ്മാവിൽ നിന്ന് അദ്ദേഹത്തിന്റെ പുത്രന്മാരിലേക്കും അങ്ങനെ ശിഷ്യന്മാർക്ക് തുടർച്ചയായിട്ട് ആ പരമ്പരയിലൂടെ നൽകിപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. ഈ പ്രക്രിയ ഭക്തരുടെ ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനാൽ പിന്തുണയ്ക്കപ്പെടുന്നു. അതീന്ദ്രിയ ജ്ഞാനാഭ്യാസനത്തിനുള്ള ഉചിത മാർഗമാണത്. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ ഈ ഒരു ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? ആ പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. ഭഗവാൻ നാരദ മഹർഷിക്ക് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. പരമാവിൽ നിന്ന് നാരദ മഹർഷി അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് പിന്നെ ശിഷ്യന്മാർക്കും അങ്ങനെ തുടർച്ചയായി നൽകപ്പെട്ട ഒരു ജ്ഞാനമാണ് ഭഗവാൻ ആർക്ക് നൽകുന്നത്? ഭഗവാന്റെ ഭക്തന്മാരുടെ ഹൃദയത്തില് ഭഗവാൻ നൽകുന്നത്. അപ്പൊ ആ അതീന്ദ്രിയ ജ്ഞാനാഭ്യാസത്തിനുള്ള ഉചിതമായ മാർഗം എന്താണ്? അപ്പോ ഭക്തിയുഗ സേവനമാണ്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെട്ടതിനാൽ ആത്മാവിനെ ദ്രവ്യത്തിൽ നിന്നും തികച്ചും വേർതിരിച്ചറിയാൻ ഈ അറിവ് ഭക്തനെ സഹായിക്കുന്നു. അപ്പൊ ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെട്ടതിനാൽ ആത്മാവിനെ ദ്രവ്യത്തിൽ നിന്നും തികച്ചും വേർതിരിച്ചറിയാനായിട്ട് ഈ അറിവ് ഭക്തനെ സഹായിക്കുന്നു. അപ്പൊ ആത്മാവും ശരീരത്തിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ ഭക്തന് എന്ത് സാധിക്കാണ്? താനും ആത്മാവും തമ്മില് താൻ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കാനായിട്ട് ആ ഭക്തന് സാധിക്കാണ്. ഈ ബന്ധത്തെ വേർതിരിച്ചറിയാൻ ഈ അറിവ് ഭക്തനെ സഹായിക്കുന്നു. എങ്ങനെയാണെങ്കിൽ ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെട്ടതിനാൽ, ഈ രണ്ടിന്റെ കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെട്ടത് കൊണ്ട് ആത്മാവിനെ ദ്രവ്യത്തിൽ നിന്നും തികച്ചും വേർതിരിച്ചറിയാൻ ഈ അറിവ് ആരെ സഹായിക്കാണ്? ഭക്തനെ സഹായിക്കുന്നു. ഈ ബന്ധത്തെ അഹങ്കാരം എന്ന് വിളിക്കുന്നു. കൂടാതെ ഇതൊരു ജീവാത്മാവിനെ ദ്രവ്യവുമായി മാനസിക ഐക്യം പുലർത്തുന്നതിന് പ്രത്യർത്ഥമായി, അതായത് അനുയോജ്യമായി പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ ബന്ധങ്ങൾ ശിഥിലമാകുമ്പോൾ എല്ലാ സംശയ മേഘങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. ഒരാൾ തന്റെ യജമാനനെ ദർശിക്കുന്നു. മാത്രമല്ല കർമ്മഫല ശൃംഖലകളെ പൂർണ്ണമായും അവസാനിപ്പിച്ച് ഭഗവത് പ്രേമയുത സേവനത്തിൽ പരിപൂർണമായി സ്വയം നിരതനാകുന്നു. ഭൗതിക അസ്തിത്വത്തിൽ ജീവാത്മാവ് കർമ്മഫല ശൃംഖലകളെ സ്വയം സൃഷ്ടിക്കുകയും അതിന്റെ നല്ലതും ചീത്തയുമായ പരിണിത ഫലങ്ങളെ ജന്മജന്മാന്തരങ്ങളായി അനുഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവത് പ്രേമയുത സേവനത്തിൽ വ്യാപൃതനാകുമ്പോൾ കർമ്മശൃംഖലകളിൽ നിന്നും അവൻ തൽക്ഷണം സ്വതന്ത്രനാകുന്നു. അനന്തരം അവന്റെ കർമ്മങ്ങൾ യാതൊരു പരിണത ഫലമുണ്ടാക്കുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തുന്നതിനാൽ ആ ആത്മാവിനെ എന്ത് ചെയ്യാൻ സാധിക്കും? ദ്രവ്യത്തിൽ നിന്ന് വേർതിരിച്ചറിയാനായിട്ട് ആ ഭക്തനെ സഹായിക്കും. ഈ ബന്ധത്തെയാണ് എന്ത് പറയുന്നത്? അഹങ്കാരം എന്ന് വിളിക്കുന്നത്. കൂടാതെ ഒരു ജീവാത്മാവിനെ ദ്രവ്യവുമായിട്ട് മാനസിക ഐക്യം പുലർത്തുന്നതിന് അനുയോജ്യമായി പ്രവർത്തിക്കുക. അപ്പൊ ഒരു ജീവാത്മാവിന് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ദ്രവ്യവുമായിട്ട് ശാരീരമായിട്ട് മാനസികമായ ഐക്യം പുലർത്തുന്നതിന് അനുയോജ്യമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ബന്ധങ്ങൾ ശിഥിലമാകുമ്പോൾ എല്ലാ സംശയ മേഘങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ എപ്പോഴാണ് ഈ ബന്ധങ്ങൾ ശിഥിലമാകുന്നത്? ആത്മാവും ശരീരവും തമ്മിലുള്ള ആ ബന്ധം ശിഥിലമാകുന്നത് അപ്പോ എല്ലാ സംശയങ്ങളും എന്താണ്? അതെല്ലാം ദൂരീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരാൾ തന്റെ യജമാനനെ ദർശിക്കുന്നു. മാത്രമല്ല കർമ്മഫല ശൃംഖലകളെ പൂർണ്ണമായി അവസാനിപ്പിച്ച് ഭഗവത് പ്രേമയുത സേവനത്തിൽ പരിപൂർണമായി സ്വയം നിരതനാകുന്നു. അപ്പോ മനസ്സിലാകാണ് തന്റെ ആ ബന്ധം, സംശയ മേഘങ്ങളൊക്കെ ദൂരീകരിക്കപ്പെടുമ്പോ എന്താ സംഭവിക്കുന്നത്? തന്റെ യജമാനനെ കുറിച്ച് മനസ്സിലാകാണ്, തന്റെ മൂലസ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കും. അപ്പൊ എന്താണ്? ആ കർമ്മഫലത്തിന്റെ ശൃംഖല മുഴുവനായിട്ടും അവസാനിപ്പിച്ച് എന്തിലേക്ക് തിരിയും? ഭക്തിയുത സേവനത്തില് സ്വയം നിരതനാകാണ് ചെയ്യുന്നത് ആത്മാവ്. ഭൗതിക അസ്തിത്വത്തിൽ ജീവാത്മാവ് കർമ്മഫല ശൃംഖലകളെ സ്വയം സൃഷ്ടിക്കുകയും അതിന്റെ നല്ലതും ചീത്തയുമായ പരിണത ഫലങ്ങളെ ജന്മജന്മാന്തരങ്ങളായി അനുഭവിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഭൗതികമായ അസ്തിത്വത്തിൽ എന്താ സംഭവിക്കുന്നത്?
ജീവാത്മാവ് കർമ്മഫല ശൃംഖലകളെ സ്വയം സൃഷ്ടിക്കുന്നു. അതിന്റെ എല്ലാ ഫലങ്ങളും, നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ ഫലങ്ങളും ജന്മാന്തരങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഭഗവത് പ്രേമയുധ സേവനത്തിൽ വ്യാപൃതനാകുമ്പോൾ കർമ്മ ശൃംഖലകളിൽ നിന്നും അവൻ തൽക്ഷണം സ്വതന്ത്രനാകുന്നു. അപ്പോ എപ്പോഴാണോ ഭക്തിയുടെ സേവനത്തില് വ്യാപൃതനാകുന്നത്, അപ്പോൾ ആ വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? കർമ്മ ശൃംഖലകളിൽ നിന്നും അവൻ തൽക്ഷണം സ്വതന്ത്രനാകും. അനന്തരം അവന്റെ കർമ്മങ്ങൾ യാതൊരു പരിണത ഫലവും ഉണ്ടാക്കുന്നില്ല. അപ്പൊ അവന്റെ കർമ്മങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, ആ കർമ്മങ്ങളൊന്നും അതിനൊരു ഫലവും ഫലം ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. കാരണം ആ കർമ്മങ്ങള് മുഴുവനും എന്താണ്, ഭഗവാന് എന്തില്ലാത്തതാണ് ആ കർമ്മങ്ങളുടെ ഫലങ്ങളൊന്നും കിട്ടുന്നില്ല അല്ലെ, കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ലാത്തൊരവസ്ഥയിലേക്ക് എത്താണ്. എപ്പോഴാണോ ആ വ്യക്തിക്ക് ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള ഒരു ബോധം വരുന്നത്, ഭഗവാനാണ് തന്റെ മൂലസ്വരൂപം എന്ന് മനസ്സിലാകുന്നത്, അപ്പം മുതൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്ത് വരുന്നില്ല, അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങളായിട്ട് എന്ത് സംഭവിക്കുകയാണ്, ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവ ഭഗവതി കുർവന്ത്യാത്മാ പ്രസാദനീം. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവ ഭഗവതി കുർവന്ത്യാത്മാ പ്രസാദനീം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. അതോ വൈകവയോ നിത്യം ഭഗവതി പരമയാ മുദാ വാസുദേവ ഭഗവതി കുർവന്ത്യാത്മപ്രസാദിനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവ ഭഗവതി കുർവന്ത്യാത്മാ പ്രസാദനീം. അഥ ആകയാൽ, വൈ തീർച്ചയായും, കവയ അതീന്ദ്രിയവാദികളും നിത്യം സ്മരണാതീത കാലം മുതൽ ഭക്തി ഭഗവത് സേവനത്തിന് പരമയ പരമം മുത അത്യധികം സന്തോഷത്തോടെ വാസുദേവ ശ്രീകൃഷ്ണൻ ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ കുർവന്തി സമർപ്പണം ചെയ്യുക ആത്മാവ് പ്രസാദനി ഉജ്ജീവിക്കുന്നത് വിവർത്തനം. ആകയാൽ നിശ്ചയമായും സ്മരണാതീത കാലം മുതൽ സർവ അതീന്ദ്രിയവാദികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവനം അതീവ ആനന്ദത്തോടെ സമർപ്പിക്കുന്നു. തന്നിമിത്തം അത്തരം ഭക്തിയുടെ സേവനം ആത്മാവിനെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ മനസ്സിലായത്? കഴിഞ്ഞ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലായി ഭഗവാന് ആ ഒരു ജ്ഞാനം നേടാൻ സാധിക്കുമ്പോൾ നമ്മൾ എന്താണ്, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്ത് മാറാണ്, നമ്മളെ അന്ധകാരം മാറി അവിടെ പ്രകാശം വരുത്താണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതോടുകൂടി ഇല്ലാതാകാണ് ചെയ്യുന്നത്. ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളത് ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. ഇവിടെ എന്താ പറഞ്ഞത്? അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നിശ്ചയമായും സ്മരണാതീത കാലം മുതൽ സർവ്വ അതീന്ദ്രിയവാദികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുടെ സേവനം അതീവ ആനന്ദത്തോടെ സമർപ്പിക്കുന്നു. തന്നിമിത്തം അത്തരം ഭക്തിയുടെ സേവനം ആത്മാവിനെ ഉത്സാഹഭരിതനാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ചെയ്യുന്നത്? ഭക്തിയുടെ സേവനം അതീവ ആനന്ദത്തോടു കൂടി ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ തന്നിമിത്തം ആത്മാവിന് എന്താണ്? ആത്മാവിനെ ഉത്സാഹഭരിതമാക്കുന്നു എന്ന് പറയാണ് ഇവിടെ. നമുക്കറിയാലോ, നമുക്ക് നാമം ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം. കാരണം ആത്മാവാണ് അത് ചെയ്യുന്നത്, നമ്മൾ ആത്മാവിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോ നമുക്കത് ഭയങ്കര ആനന്ദം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശുദ്ധ ഭക്തി സവിശേഷതയെ ഇവിടെ പ്രത്യേകം വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശുദ്ധ ഭക്തി സവിശേഷതയെ ഇവിടെ പ്രത്യേകം വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ ശുദ്ധ ഭക്തി സവിശേഷതയാണ് ഇവിടെ പ്രത്യേകം പറയുന്നത്. എന്താണ്? പരമദിവ്യോത്തമ പുരുഷന്റെ സ്വയം രൂപ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞാലാണ് പരമദിവ്യോത്തമ പുരുഷന്റെ സ്വയം രൂപ അവതാരമാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ സ്വയം അവതരിച്ചതാണ് കൃഷ്ണനായിട്ട് അല്ലെ. പരമദിവ്യോത്തമ പുരുഷന്റെ മറ്റെല്ലാ അവതാരങ്ങളും ശ്രീ ബലദേവനിൽ നിന്ന് തുടങ്ങി
സംകർഷണൻ, വാസുദേവൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, നാരായണൻ എന്നിവരിലൂടെ വിസ്തൃതമാക്കുന്ന പുരുഷാവതാരങ്ങളും ഗുണാവതാരങ്ങളും ലീലാവതാരങ്ങളും യുഗാവതാരങ്ങളും മറ്റ് അസംഖ്യം അവതാരങ്ങളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ പൂർണ്ണ അംശങ്ങളെ സംബന്ധിച്ചവയോ അല്ലെങ്കിൽ പൂർണ്ണ അംശങ്ങളോ ആകുന്നു. അപ്പോ ഭഗവാന്റെ മറ്റുള്ള എല്ലാ അവതാരങ്ങളും ആരിൽ നിന്നാണ് വരുന്നത്? ബലരാമനിൽ നിന്നാണ് വരുന്നത് അല്ലെ. ഭഗവാന്റെ വിസ്തരണ, ആദ്യത്തെ വിസ്തരണ, രൂപവിസ്തരണമായിട്ടുള്ള ബലരാമനിൽ നിന്നാണ് എന്ത് വരുന്നത്? ബാക്കി ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും വരുന്നത്. ഭഗവാൻ അവതരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് മാത്രമേ ആ ഗോലോക ചാട്ടിൽ നമ്മൾ സൈഡിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആകെ ഭഗവാൻ കൃഷ്ണനായിട്ട് മാത്രമേ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നുള്ള അവതാരം വരുന്നുള്ളൂ. ബാക്കി എല്ലാ അവതാരങ്ങളും ആരിൽ നിന്നാ വരുന്നത്? ബലരാമനിൽ നിന്ന്. ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണമായിട്ടുള്ള ബലരാമനിൽ നിന്നാണ് ബാക്കി എല്ലാ അവതാരങ്ങളും വരുന്നത്. ആദ്യം 4 തിരിയാണ്. എന്താണ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ സംകർഷണൻ, വാസുദേവൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, പിന്നെ വന്നിട്ട് പിന്നെ നാരായണിൽ നിന്നാണ് പിന്നെന്ത് വരുന്നത്? പുരുഷാവതാരങ്ങൾ വരുന്നത്. അങ്ങനെ ഓരോ അവതാരങ്ങളും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഭഗവാന്റെ ആദ്യത്തെ രൂപവിസ്തരണമായിട്ടുള്ള ബലരാമനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. ആകയാൽ പരമദിവ്യോത്തമ പുരുഷന്റെ യഥാർത്ഥ സ്വരൂപമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ യഥാർത്ഥ സ്വരൂപമാണ്. മാത്രമല്ല സർവാതിശായിത്വത്തിന്റെ അവസാന വാക്കും ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇപ്പോ സർവാതിശായിത്വത്തിന്റെ അവസാന വാക്കും ആര് തന്നെയാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ആകയാൽ ഭഗവാന്റെ ശാശ്വത ലീലകളിൽ പങ്കുകൊണ്ട ഉത്തുംഗ അതീന്ദ്രിയവാദിക്ക് ഭഗവാൻ അതീവ ആകർഷകനാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ലീലകളില് പങ്കുകൊണ്ടിട്ടുള്ള ഒരു അതീന്ദ്രിയവാദിക്ക് ഭഗവാൻ എങ്ങനെയാണ്? അതീവ ആകർഷകനാകുന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കും തോറും ആ ഒരു എന്താ പറയാ ഭഗവാന്റെ ലീലകളില് കേൾക്കും തോറും ഒരു ഭക്തൻ എങ്ങനെയാണ്? അതീന്ദ്രിയവാദിക്ക് ഭഗവാൻ അതീവ ആകർഷകനാകാണ് ചെയ്യുന്നത്. പരമദിവ്യോത്തമ പുരുഷ സ്വരൂപങ്ങളിൽ വ്രജഭൂമിയിൽ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ എന്ന പോലെ ഉറ്റ സ്വകാര്യ സംബന്ധ സൗകര്യം ശ്രീകൃഷ്ണനും ബലദേവനും ഒഴികെയുള്ള പരമദിവ്യോത്തമ പുരുഷ സ്വരൂപങ്ങളിൽ ഒന്നിലുമില്ല. ഇപ്പോ ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷ സ്വരൂപങ്ങളില് വ്രജഭൂമിയില് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ എന്ന പോലെ വ്രജഭൂമി എന്ന് വെച്ചാൽ നമ്മുടെ വൃന്ദാവനത്തില് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ എന്ന പോലെ ഉറ്റ സ്വകാര്യ സംബന്ധ സൗകര്യം കൃഷ്ണനും ബലദേവനും ഒഴികെയുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ സ്വരൂപങ്ങളിൽ ഒന്നിലും എന്ത് വരുന്നില്ല? ആ സ്വകാര്യമായിട്ടുള്ള ഒരു സംബന്ധ സൗകര്യം വരില്ല. കാരണം ഭഗവാന്റെ നേരിട്ടുള്ള രൂപവിസ്തരണമാണ് ആര്? ബലരാമൻ. ബാക്കിയെല്ലാം ബലരാമനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാന് നേരിട്ട് കണക്ഷൻ ആരാണ്? ബലരാമനാണ് വരുന്നത്. ബാക്കിയൊക്കെ ബലരാമനിൽ നിന്നാണ് തുടങ്ങുന്നത് തന്നെ. അല്പജ്ഞാനികൾ തർക്കിക്കുന്നത് പോലെ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകൾ നവീനമായി സ്വീകരിക്കപ്പെട്ട ഒന്നല്ല. അപ്പൊ അല്പജ്ഞാനികൾ പറയുന്ന പോലെ ഭഗവാന്റെ ലീലകളൊന്നും പുതിയതായിട്ട് സ്വീകരിക്കപ്പെട്ട ഒന്നല്ല. പൂർവദിക്കിൽ ഓരോ ദിനാന്ത്യത്തിലും സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ കാലക്രമേണ യഥാസമയം ഒരു ദിനത്തിലൊരിക്കൽ അത് അതീന്ദ്രിയവും ശാശ്വതവുമായി സ്പഷ്ടമാക്കപ്പെടുന്നു. അപ്പൊ പൂർവദിക്കിൽ ഓരോ ദിനാന്ത്യത്തിലും സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ എന്താ സംഭവിക്കുന്ന? ബ്രഹ്മാവിന്റെ ഓരോ ദിനത്തിലും അല്ലെ, ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു കൽപ്പം. അപ്പൊ ഒരു പകല് കഴിയുമ്പോ എന്ത് സംഭവിക്കുന്നുണ്ട്? അവിടെ പ്രളയം സംഭവിക്കുന്നുണ്ട്. എല്ലാതും ഭഗവാനിലേക്ക് ഉൾച്ചേർന്ന് പോകാണ്. പിറ്റന്നാള് വീണ്ടും നേരം വെളുക്കുമ്പോ എന്താണ്? വീണ്ടും പ്രപഞ്ചം വരികയാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെ ശാശ്വതവും അത് അതീന്ദ്രിയവും ശാശ്വതവുമായിട്ട് സ്പഷ്ടമാക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പോ പൂർവദിക്കില് ഓരോ ദിനാന്ത്യത്തിലും സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ തന്നെ സൂര്യൻ അസ്തമിക്കുമ്പോ എല്ലാതും ഇരുട്ടാകുന്നു. അതേപോലെ തന്നെ എല്ലാതും ഇല്ലാണ്ടാകും. സൂര്യൻ ഉദിക്കുമ്പോ വീണ്ടും കാണാൻ സാധിക്കുന്ന പോലെ വീണ്ടും എന്താണ്? ആ പ്രപഞ്ചം വീണ്ടും വരാണ് ചെയ്യുന്നത്. കാലക്രമേണ യഥാസമയം ഒരു ബ്രഹ്മദിനത്തിൽ ഒരിക്കൽ അത് അതീന്ദ്രിയവും ശാശ്വതവുമായിട്ട് സ്പഷ്ടമാക്കപ്പെടാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.